വാമടിക്കണ കുറച്ചൊക്കെ പുറകെ വരുന്നുണ്ട്. അതിനിടയ്ക്ക് നമുക്ക് ഡിന്നർ ബുഫേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബുഫേ കൗണ്ടർ ഓപ്പൺ ആണ്. താങ്ക് യു. ഇവരുടെ എല്ലാവരുടെയും വായിൽ എന്തെങ്കിലുമൊക്കെ കുത്തിക്കേറ്റു പ്ലീസ്. അവിടെ ഡിന്നർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെല്ലു. അപ്പോൾ എല്ലാവർക്കും ഒരു എന്റർടൈൻമെന്റും പിന്നെ ഇവർക്കും നല്ലൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് നമ്മളൊരു ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഗെയിമിന്റെ പേരാണ് ഷൂ ഗെയിം. ഇനി അറിയാത്തവർക്ക്, ചിലർക്ക് അറിയായിരിക്കും, അറിയാത്തവർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം ഈ ഗെയിം എന്താണെന്ന്. അതായത് ഇത്രയും കാലത്തിനുള്ളിൽ കാലം എന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസത്തിനുള്ളിൽ ഇവരെ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവാനും പിന്നെ ഇവർക്ക് തമ്മിൽ മനസ്സിലാവാനും വേണ്ടിയിട്ടൊരു ഗെയിം. അതായത് ഇവർക്ക് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ കൊടുക്കും. ഒരു ക്വസ്റ്റ്യൻ അല്ല, കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസ് കൊടുക്കും. അതിന് ഇവർക്ക് ഉത്തരം പറയണം. പക്ഷെ ഉത്തരം പറയണതിന് തന്നെ ഒരു രീതിയുണ്ട്. ഓരോരുത്തർക്കും, അതായത് അപ്പുവിന്റെ കയ്യില് അപ്പുവിന്റെ ഒരു ചെരുപ്പും അതുപോലെ വൃന്ദയുടെ ഒരു ചെരുപ്പും മറ്റൊരു കയ്യിലും ഉണ്ടാവും. അതുപോലെ വൃന്ദയുടെ കയ്യിലും ഉണ്ടാവും. സോ ഈ ക്വസ്റ്റ്യൻസ് ബേസിക്കലി ഇതിനകത്ത് ഈ ക്വസ്റ്റ്യനകത്ത് ആരാണ് എന്ന് ഒരു ഉത്തരം വരുന്ന ഒരു ചോദ്യമായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇവര് തമ്മില് നോക്കാതെ ഇവര് ആൻസർ ചെയ്യണം ഇതിനകത്ത് ആരാണ് അതെന്ന്. അപ്പു ആണെന്ന് തോന്നുകയാണ് അപ്പുവിനെങ്കിൽ അപ്പുവിന്റെ ഷൂ പൊക്കുക, അല്ല വൃന്ദയാണെന്ന് തോന്നുകയാണെങ്കിൽ അപ്പുവിന് വൃന്ദയുടെ ചെരുപ്പ് പൊക്കി കാണിക്കണം. ഓക്കെ? അപ്പൊ എല്ലാവരും രണ്ടുപേരും അങ്ങോട്ടും തിരിഞ്ഞിരുന്നോളൂ. ചെരുപ്പ് എക്സ്ചേഞ്ച് ചെയ്തോളൂ. ഒരു ഷൂ അവൾക്ക് കൊടുക്കണം, ഒരു ഷൂ നീ എടുക്കണം. ഷൂ ഗെയിം ഏതായാലും കുഴപ്പമില്ല. വലത്തെ കയ്യിൽ വലത്തത് പിടിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇല്ലില്ല, നമ്മൾ ആദ്യം തന്നെ ഷൂന്ന് തുടങ്ങണം. ഏറ്റവും വലിയ റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുമ്പോൾ തമ്മിൽ നോക്കരുത്. കള്ളക്കളിയാണ്. ഇന്ന് ഭക്ഷണമില്ല. ഒരു മണിക്കൂർ നമ്മൾ ഡിലേ ആക്കും. റെഡിയാണല്ലോ അല്ലേ? റെഡിയല്ലേ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോർമൽ ക്വസ്റ്റ്യൻ ആണേ.
നിങ്ങൾ ആരാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഓക്കെ, നിങ്ങൾ ആരാണ് കലിപ്പൻ അല്ലെങ്കിൽ കാന്താരി? നോക്കാൻ പറ്റില്ല. കലിപ്പനോ കാര്യം അതിന് റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കലിപ്പൻ ഓർ കാന്താരി? രണ്ടുപേരും ഒരേ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. രണ്ടുപേർക്കും കൂടി അറിയാനായിട്ട് പറഞ്ഞ കേട്ടോ. കുഴപ്പമില്ല, ഇതേപോലെ സ്കോർ ചെയ്ത് പൊക്കോ. അടുത്ത ക്വസ്റ്റ്യൻ, സോഷ്യൽ മീഡിയയിൽ ടൈം കൂടുതൽ സ്പെൻഡ് ചെയ്യണ ആരാ? ടൈമും വേണ്ടിയൊന്നുമില്ലേ? എത്ര ഇത്രയും ചെറിയ സമയം കൊണ്ട് ഇത്രയും മനസ്സിലാക്കി. അപ്പൊ രണ്ടുപേര് സ്കോർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. തേർഡ് ക്വസ്റ്റ്യൻ ഇച്ചിരി ടഫാണ്. കഴിഞ്ഞ ഒരു കൊല്ലത്തിനുള്ളിൽ സൺറൈസ് കണ്ടവരാരാണ്? സൺറൈസ്, അതായത് സൂര്യൻ ഉദിച്ചു വരുന്ന ആ സമയം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഫൗൾ വിളിക്കാട്ടോ. എന്താ പണിഷ്മെന്റ് കൊടുക്കണ്ടേ? ഡാൻസ് കളിക്കട്ടെ. ഡാൻസ് പഠിക്കുന്നവര് ഓക്കെ. ഇനിയുള്ള ക്വസ്റ്റ്യൻസിൽ ആപ്ലിക്കബിൾ ആണ്. ഫൗള് കഴിച്ചു കഴിഞ്ഞാൽ ഡാൻസ് കളിക്കുന്നവർ പാട്ട് പാടണം, പാട്ട് പാടുന്നവർ ഡാൻസ് കളിക്കണം. ഓക്കെ. അഥവാ ഭാവിയിൽ പാചകം ചെയ്യുകയാണെങ്കിൽ ഈ വീട് കത്തിക്കാൻ ചാൻസ് കൂടുതലുള്ള ആരാ? രണ്ടുപേർക്കും നല്ല വിശ്വാസം ഉണ്ട് അവരവരുടെ കുക്കിങ്ങില്. അടിപൊളി അടിപൊളി. ഇത് രണ്ടുപേരും പറഞ്ഞത് തെറ്റാണ്. നീ വൃന്ദയെ പറഞ്ഞു, വൃന്ദ നിന്നെ പറഞ്ഞു. അമ്മായി വിട്ടു, അമ്മായി അവിടെ വീണു. ഫിഫ്ത് ക്വസ്റ്റ്യൻ, ആരാണ് കൂടുതൽ ഫുഡി? ഓ കറക്റ്റ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇതിനൊരു ഫോളോ അപ്പ് ക്വസ്റ്റ്യൻ വേണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവർക്കും ഓക്കെ അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ വൃന്ദ ഒന്ന് ആൻസർ ചെയ്യണേ. അപ്പന് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്? ദോശ. വളരെ റൈറ്റ് ആൻസർ ആണോ അപ്പു? പറയാനേ നിവർത്തിയുള്ളൂ, അല്ലാന്ന് പറയാൻ പറ്റില്ല ഇനി. ഓക്കെ, 6th ക്വസ്റ്റ്യൻ, ആരാണ് കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക? അതെങ്ങനെ അറിയാം? ഇവരുടെ കല്യാണം കഴിഞ്ഞില്ലല്ലോ. എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി. ആദ്യം വൃന്ദ എടുത്ത് ചോദിക്കണം, ചിന്തിക്കാൻ സമയം എടുത്തിട്ട് അവൾ ചോദ്യത്തിന് ആൻസർ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. മിടിക്കും, സൂപ്പർ സൂപ്പർ. ഇനി 7th ക്വസ്റ്റ്യൻ. ഇനിയിപ്പോ അധികം കൊടുക്കുന്നില്ല കേട്ടോ, നേരെ റൈറ്റ് ക്വസ്റ്റ്യൻ ആണ്. സർപ്രൈസ് കൊടുക്കുന്നതിൽ നല്ലതാരാണ്? ആ സൂപ്പർ. രണ്ടുപേരും എന്ത് സർപ്രൈസ് ആണ് അപ്പൊ നീ വൃന്ദയ്ക്ക് കൊടുത്തത്? ആ അത് ശരി. വൃന്ദ എന്താണ് സർപ്രൈസ് തന്നത്? ബർത്ത്ഡേ ഗിഫ്റ്റ്. ഇഷ്ടപ്പെട്ടായിരുന്നു? ഇനിയും കിട്ടണമല്ലോ. ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. പറ്റുമോ? സൂപ്പർ. ആരാണ് കൂടുതൽ റൊമാൻറ്റിക്? ഇത് ശരിക്കും സത്യത്തിൽ ആരാണ് കൂടുതൽ റൊമാൻറ്റിക്? രണ്ടുപേരും. അപ്പൊ രണ്ടുപേർക്ക് 2 ഷൂ ബുക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് ആദ്യം സോറി പറയാറ് വഴക്കിട്ട് കഴിഞ്ഞാൽ? എന്താ വഴക്കിട്ടിട്ടില്ല? ഇത് അങ്ങോളം കേക്കണേ അല്ലേ? സമയം കിട്ടിയിട്ടില്ല എന്നാ? റൊമാൻറ്റിക് ആവാൻ സമയം കിട്ടി, വഴക്കിട്ട സമയത്ത് ഇത് അങ്ങോളം പോയാ മതി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഡെയിലി ഫസ്റ്റ് കോൾ അല്ലെങ്കിൽ ഫസ്റ്റ് മെസ്സേജ് ചെയ്യണത് ആരാ? രണ്ടുപേരും. അപ്പൊ സത്യമാണ്, ഭയങ്കര കൃത്യനിഷ്ഠയുള്ള ആളാണ് ഞങ്ങളപ്പൂ. എല്ലാവർക്കും മനസ്സിലായില്ല? ആ അലാറം വെക്കില്ലേ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. നിങ്ങൾ ആരാണ് നന്നായി ഡാൻസ് കളിക്കുന്നത്?
ആഹാ, നല്ല ഉത്തരം. താങ്ക് യു SP. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പുവിന്റെ ഡാൻസും ഒട്ടും മോശമല്ല, ഭയങ്കര വെറൈറ്റി ഡാൻസ് ആണ്. ആരാണ് ഫസ്റ്റ് ഗിഫ്റ്റ് ചെയ്തത്? എന്തായിരുന്നു ഗിഫ്റ്റ്? അത് സർപ്രൈസോ എന്തായിരുന്നല്ലോ? വേറെ ക്വസ്റ്റ്യൻ. ആ സർപ്രൈസ് ഗിഫ്റ്റ് തന്നെയായിരുന്നോ ഫസ്റ്റ് ഗിഫ്റ്റ്? അത് കഴിഞ്ഞിട്ട് ഗിഫ്റ്റിംഗ് ഉണ്ടായോ? സർപ്രൈസ് ആയിരുന്നു പിന്നുള്ള ഗിഫ്റ്റ്. ഓ യെറ്റ് ബി, അതും സർപ്രൈസ് ആണ് കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ എല്ലാവരുടെയും പെർഫോമൻസ്? എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ രണ്ടുപേരുടെയും? നമുക്ക് എല്ലാവർക്കും അറിയാം, വിവാഹം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിൽ ചേരുന്നതല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേരുന്നതാണെന്നും ആ കുടുംബത്തിൽ തന്നെ പലപ്പോഴും കഴുപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകാം. പക്ഷെ അതിന് നമ്മൾ പല മധുരങ്ങളും കൊടുത്ത് അതിനെ നമ്മൾ എപ്പോഴും ഊർജ്ജസ്വലമാക്കി നിർത്തണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇവർക്ക് ഒരു നല്ല ജീവിതം, നല്ല മധുരപൂർണമായ ജീവിതം ആശംസിച്ചുകൊണ്ട് ഇവരുടെ ഒരു കേക്ക് കട്ട് ചെയ്യുന്നതിൽ പങ്കുചേർന്ന് ഇനി ഭാവിയിലും ഒരുപാട് സന്തോഷകരമായ നിമിഷങ്ങൾ രണ്ട് കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ആശംസിക്കുന്നു. You're the light, you're the night, you're the color of my blood. You're the cure, you're the pain, you're the only thing I wanna touch. Never knew that it could mean so much, so much. You're the fear, I don't care, 'cause I've never been so high. Follow me through the dark, let me take you past the satellites. You can see the world you brought to life, to life. So love me like you do, la la, love me like you do. Love me like you do, la la, love me like you do. Touch me like you do, ta ta, touch me like you do. What are you waiting for? Fading in, fading out, on the edge of paradise. Every inch of your skin is a holy grail I've gotta find. Only you can set my heart on fire, on fire. Yeah, I'll let you set the pace, 'cause I'm not thinking straight. My head's spinning around, I can't see clear no more. What are you waiting for? Love me like you do, love, love, love me like you do, like you do. Love me like you do, love, love, love me like you do. Touch me like you do, touch, touch, touch me like you do. What are you waiting for? Love me like you do, love, love, love me like you do, like you do. Love me like you do, love, love, love me like you do. Yeah, touch me like you do, touch, touch, touch me like you do. What are you waiting for? I'll let you set the pace, 'cause I'm not thinking straight. My head's spinning around, I can't see clear no more. What are you waiting for? Love me like you do, love, love, love me like you do, like you do. Love me like you do, love, love, love me like
rock the party baby, പറ്റൂലെങ്കി പോഴി. On the floor baby, it is my baby, rock the party baby, പറ്റൂലെങ്കി പോഴി. മുതുക്ക് പൊട്ടിയ കുപ്പായം, മുതുക്ക് മണ്ണണ കാലത്തെ, ഇടുക്കിന്റെ എന്നോട് നെഞ്ചിൽ നടുകിരുന്നവളാണേ നീ, നടുകിരുന്നവളാണേ നീ. അരികലത്തിനും പൊന്നമ്മ കാശൊളിപ്പിച്ച പോലെ ഞാൻ കണ്ടവൻ പറിച്ചെടുത്തത് കണ്ടില്ലേ, പറിച്ചെടുത്തത് കണ്ടില്ലേ. On the floor baby, it is my baby, rock the party baby, പറ്റൂലെങ്കിൽ തോൽവി. On the floor baby, it is my baby, rock the party baby, പറ്റൂലെങ്കിൽ തോൽവി. ചെക്കനുമെന്നും ടെൻഷനടിച്ച് ചങ്ങു വരച്ച് ചേർന്നൊരു ചങ്ങുവടുക്കും ചഞ്ചുകളെല്ലാം മാർക്കു വിളിച്ച് കൂടണ കല്യാണം. പെണ്ണാണേ മൺപാനത്താരം പെണ്ണിൻ മെയ്യിൽ പിന്നാണേ
കണ്ടോനെ കണ്ണൻ ചിക്കൻ പോരും മച്ചാനെ ചുണ്ടോറും സീരുണ്ട് കണ്ടാലും തോറും കൊണ്ടാടേ അല്ലാത്ത കണ്ണീരം പണ്ടൽ തപ്പും ചെണ്ടൽ കുട്ടി കാത്തിരിക്കും നേരം വന്നെ ചില്ലത്തില്ല നീ എന്നൊരാളെ കണ്ണിൽ മിന്നാലുള്ളൂ I'm free as a bird when I'm flying in your cage. I'm diving in deep and I'm riding with no brakes. And I'm bleeding your love when you're swimming in my face. You got me now. Been waiting for a life.